എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് കല്യാണ വീടുകളിലെ ബിരിയാണിയുടെ അതേ രുചിയിലുള്ള ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനായി 2-3 രുചിക്കൂട്ടുകൾ ചേർക്കുന്നുണ്ട്. അത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. ബിരിയാണി തയ്യാറാക്കുന്നതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: ബസുമതി റൈസ് 1 കിലോ, ജാതിക്ക, തക്കോലം, ഏലയ്ക്ക, കുരുമുളക്, ശാജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, സൺഫ്ലവർ ഓയിൽ, നെയ്യ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, തക്കാളി, നാരങ്ങാനീര്, സവാള അരിഞ്ഞത്, പുതിന ഇല, മല്ലിയില, കസുകസും തേങ്ങായും വറുത്തതും, കശുവണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിങ്ങ, പൈനാപ്പിൾ, പനിനീര്. ചിക്കൻ പൊരിക്കുന്നതിന് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് അരമണിക്കൂർ വെക്കാം. അതിലേക്ക് അല്പം നാരങ്ങാ നീര് കൂടെ ചേർക്കുക. പാൻ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇടുക. നല്ലതുപോലെ വഴറ്റുക. ആ എണ്ണയിൽ കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിങ്ങയും വറുത്ത് കോരുക. അരി വേകുന്നതിന് ആവശ്യമായ വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പും സ്പൈസസും ചേർക്കുക. തിളയ്ക്കുന്നതുവരെ പാത്രം അടച്ചു വയ്ക്കുക. തിളച്ച വെള്ളത്തിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കുറേശ്ശെ ഇടുക. മുക്കാൽ ഭാഗം വേവ് മതി. ബാക്കി ദമ്മിലിടുമ്പോൾ വെന്തുകൊള്ളും. പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടുക. ചിക്കൻ അധികം പൊരിയേണ്ട ആവശ്യമില്ല. ബാക്കി ബിരിയാണി ദമ്മിലിടുമ്പോൾ വെന്തുകൊള്ളും. ഗ്രേവി തയ്യാറാക്കുന്നതിന് വേണ്ടി പാൻ വെച്ച് നല്ലതുപോലെ ചൂടാകുമ്പോൾ 3-4 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റുക. അതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കുക. പച്ചമണം മാറുന്നത് വരെ 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റുക. ഇഞ്ചി ചതച്ചത് ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി വഴറ്റുക. വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. പച്ചമുളക് ചതച്ചത് ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. കശുവണ്ടി പേസ്റ്റ് ചേർക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയും ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് 1 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കസുകസും ചേർക്കുക.
അല്പം വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് അടച്ചു വയ്ക്കും. ദമ്മാക്കുന്നതിലേക്കായി ഉരുളി വെച്ച് നെയ്യ് അതിലേക്ക് ഒഴിക്കുക. കുറച്ച് ഗ്രേവി ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്ന കസുകസ് തേങ്ങയും കൂടെ ചേർത്ത് അതിലേക്ക് അല്പം മല്ലിയിലയും പുതിന ഇലയും ഇടുക. അല്പം സവാള പൊരിച്ചത് ഇടുക. 1% വെച്ചിരിക്കുന്ന കശുവിൻ്റെ റൈസിൽ നിന്നും കുറച്ച് അതിലേക്ക് ചേർക്കുക. വറുത്ത സവാളയും കസുകസും തേങ്ങയും അല്പം പൈനാപ്പിളും ചേർത്ത് 2 സ്പൂൺ പശു നെയ്യും വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കുക. ബാക്കി ഗ്രേവിയും ചേർത്ത് ബാക്കി റൈസ് അതിലേക്ക് ചേർത്ത് കളറിനായി 1 ടീസ്പൂൺ പനിനീരിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് തളിക്കുക. അതിനു മീതെ ബാക്കിയുള്ള മല്ലിയിലയും പുതിന ഇലയും പൈനാപ്പിളും വറുത്ത തേങ്ങയും കസുക സവാളയും കൂടി നന്നായി യോജിപ്പിച്ച് അതിലേക്ക് ചേർക്കും. ബാക്കി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതിലേക്ക് ചേർക്കുക. 2 ടീസ്പൂൺ പശു നെയ്യും കൂടി ചേർത്ത് അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മൂടിപ്പാത്രം കൊണ്ട് മൂടി വെച്ച് അതിൻ്റെ മുകളിൽ ഒട്ടും ആവി പോകാത്ത രീതിയിൽ ഒരു വെയിറ്റ് വെച്ച് തീ കുറച്ച് വെച്ച് 15 മിനിറ്റ് ദമ്മിലിടുക. 15 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വീണ്ടും 15 മിനിറ്റിന് ശേഷമേ തുറക്കാവൂ. ഇനി നമുക്ക് പാത്രം തുറക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കസുകസും തേങ്ങായും വറുത്തത് ചേർത്തതിൻ്റെയും ബാക്കി ചേരുവകളുടെയും എല്ലാം കൂടിയായ നമ്മുടെ ബിരിയാണിക്ക് ഒരു നല്ലൊരു മണം. നിങ്ങളെല്ലാവരും ഈ ബിരിയാണി കണ്ടില്ലേ? ഇതേ രീതിയിൽ തീർച്ചയായും നിങ്ങൾ ഈ ബിരിയാണി ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.